വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. സംസ്ഥാന DGP CBI ഡയറക്ടർ ആകുമെന്ന ഒരു സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ലോക്നാഥ് ബെഹ്റ CBIയുടെ തലപ്പത്തേക്ക് വരുന്നു എന്നതിൻ്റെ ചില സൂചനകൾ ലഭിക്കുന്നു. വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. 17 ഉദ്യോഗസ്ഥരുടെ പട്ടികയാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തയ്യാറാക്കിയിട്ടുള്ളത്. 34 പേരുടെ പട്ടിക 17 പേരിലേക്ക് ചുരുക്കുകയായിരുന്നു. ഈ 17 പേരിൽ ഒരാളായിട്ടാണ് ലോക്നാഥ് ബെഹ്റയുടെ പേര് ഇടം പിടിച്ചിട്ടുള്ളത്. CBI തലപ്പത്ത് അടുത്തിടെ ആഭ്യന്തര തർക്കം മൂർച്ഛിച്ചിരുന്നു എന്നുള്ളത് വലിയ വാർത്തയായിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരമൊരു നടപടിക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒരുങ്ങുന്നത്. CBI ഡയറക്ടർക്കെതിരെയും സ്പെഷ്യൽ ഡയറക്ടർക്കെതിരെയും സർക്കാർ നടപടി സ്വീകരിച്ചിരുന്നു. ഡയറക്ടർ അലോക് വർമ്മയെ തലസ്ഥാനത്ത് നിന്ന് നീക്കുകയും സ്പെഷ്യൽ ഡയറക്ടർ രാകേഷ് അസ്താനയോട് നിർബന്ധിത അവധിയിൽ പോവാനും കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ജോയിന്റ് ഡയറക്ടർ നാഗേശ്വര റാവുവിനാണ് പകരം താൽക്കാലികമായി ചുമതല നൽകിയത്. CBI നേതൃത്വത്തിലെ ഈ ഉന്നത ഉദ്യോഗസ്ഥർ തമ്മിലുള്ള വടംവലി അല്ലെങ്കിൽ അധികാര ചേരിപ്പോര് സർക്കാരിനും CBIക്കും വലിയ തലവേദനയാണ് സൃഷ്ടിച്ചത്. ഈ സാഹചര്യത്തിലാണ് പുതിയ ലിസ്റ്റുമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മുന്നോട്ട് വന്നിരിക്കുന്നത്. ആ 17 പേരുടെ ലിസ്റ്റിലാണ് ഇപ്പോൾ ലോക്നാഥ് ബെഹ്റ ഇടം പിടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. 1985 ബാച്ച് കേരള കേഡർ IPS ഉദ്യോഗസ്ഥനാണ് ലോക്നാഥ് ബെഹ്റ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്ന പ്രത്യേകതയും ലോക്നാഥ് ബെഹ്റയ്ക്കുണ്ട്. മാത്രമല്ല ലോക്നാഥ് ബെഹ്റയ്ക്കെതിരെ ഗുരുതരമായ ചില ആരോപണങ്ങൾ ഇസ്രത് ജഹാൻ വധക്കേസുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. അത് പരസ്യമായി പറഞ്ഞത് മുൻ ആഭ്യന്തര സഹമന്ത്രി കൂടിയായ ഇപ്പോഴത്തെ KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ വിവാദമുണ്ടാക്കിയിരുന്നു. ഇസ്രത് ജഹാൻ കേസിൽ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും രക്ഷിക്കാൻ ബെഹ്റ ശ്രമിച്ചുവെന്നാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആരോപിച്ചത്. NIA മേധാവിയായിരുന്ന കാലത്ത് ഇരുവരെയും വെള്ളപൂശുന്ന നിലപാടാണ് ബെഹ്റ സ്വീകരിച്ചത്. ആഭ്യന്തര സഹമന്ത്രിയായിരിക്കെ ആ ഫയലുകൾ താൻ നേരിൽ കണ്ടുവെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ വെളിപ്പെടുത്തുകയുണ്ടായി. കേസിൽ ഇസ്രത് ജഹാൻ കേസിൽ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദിയും ഗുജറാത്ത് BJP സംസ്ഥാന അധ്യക്ഷനായിരുന്ന അമിത്ഷായും പ്രതികളായിരുന്നു. എന്നാൽ അന്നത്തെ NIA ഉപമേധാവിയായിരുന്ന ബെഹ്റ ഇവരെ വെള്ളപൂശിയത് കണ്ട് താൻ അത്ഭുതപ്പെട്ടതായും മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ചുമതലയേറ്റതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ചതിന് ശേഷമാണ് DGP ബെഹ്റയെ നിയമിക്കാനുള്ള ഉത്തരവ് ഉണ്ടായതെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആരോപിച്ചിരുന്നു. ഇസ്രത് ജഹാൻ കേസിൽ നിന്ന് നരേന്ദ്രമോദിയെയും ഒപ്പം അമിത്ഷായെയും രക്ഷിച്ചതിൻ്റെ പ്രത്യുപകാരമാണ് കേരള DGP സ്ഥാനമെന്ന് അന്ന് തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആരോപിച്ചിരുന്നു. അത്തരമൊരു DGP സ്ഥാനം ലഭിച്ചത് നരേന്ദ്രമോദിയെയും ഒപ്പം തന്നെ അമിത്ഷായെയും സംരക്ഷിച്ചതിൻ്റെ പ്രത്യുപകാരമായിട്ടാണ് DGP സ്ഥാനം ലോക്നാഥ് ബെഹ്റയ്ക്ക് ലഭിച്ചത് എന്നായിരുന്നു മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ ആരോപണം. മാത്രമല്ല പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ശേഷം നരേന്ദ്രമോദിയെ കണ്ടുവെന്നും ഈ കൂടിക്കാഴ്ചയിലാണ് ഇത്തരമൊരു ഡീൽ ഉറച്ചതെന്നുമാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആരോപിച്ചത്. ഏതായാലും നരേന്ദ്രമോദിയുമായും ഒപ്പം തന്നെ പിണറായി വിജയനുമായും അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് ലോക്നാഥ് ബെഹ്റ. പ്രത്യേകിച്ചും മോദിയും പിണറായി വിജയനേക്കാൾ മുൻപേ നരേന്ദ്രമോദിക്ക് ലോക്നാഥ് ബെഹ്റയെ പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ CBI ഡയറക്ടറെ സ്ഥാനത്തേക്കുള്ള വരവ് സുഗമമാകുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ കരുതുന്നത്. ഏതായാലും 17 പേരുടെ പേരുകൾ സജീവമായി പരിഗണിക്കുന്നു. അതിൽ ഏറ്റവും മുൻപന്തിയിലുള്ള പേരാണ് ലോക്നാഥ് ബെഹ്റയുടേത്. അതിൻ്റെ ചരിത്രമാണ് പറഞ്ഞത്. നരേന്ദ്രമോദിയുമായി ഇസ്രത് ജഹാൻ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വളരെ അടുപ്പമുണ്ടെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ ആരോപിക്കുന്നത്. അത്തരത്തിലുള്ള ചർച്ചകളും നടന്നിരുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആഭ്യന്തര സഹമന്ത്രിയായിരിക്കെ അത്തരമൊരു ഫയൽ കണ്ടെന്ന് പോലും വ്യക്തമാക്കി. ആ നിലയ്ക്ക് തീർച്ചയായും ഡയറക്ടർ സ്ഥാനത്തേക്ക് ഉള്ള സാധ്യത ഏറുകയാണ് ലോക്നാഥ് ബെഹ്റയുടേത്. ഏതായാലും ഉടൻ തന്നെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. അതിൽ ഈ 17 പേരിൽ ആരാണ് എന്നുള്ള കാര്യം അപ്പോൾ അറിയാം. ഏതായാലും സജീവമായി പരിഗണിക്കുന്നു ലോക്നാഥ് ബെഹ്റയുടെ പേര്.